പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെവരെയും AR ഹോം ടെക് മീഡിയ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു പുതിയ ചാനലാണ്. ഞാൻ ഈ ചാനലിൽ ഇതിനു മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരു എമർജൻസി ലൈറ്റ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് നന്നാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ച്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഇലക്ട്രിക് കെറ്റിൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെ അത് നന്നാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇതാണ് കെറ്റിൽ. നമ്മുടെ വീടുകളിലൊക്കെ അത്യാവശ്യം വെള്ളം ചൂടാക്കുന്നതിനും അതുപോലെ തന്നെ അർജൻറ്റായിട്ട് ഒരു കാപ്പി ഇടുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇതിന് പലതരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് എങ്ങനെ നേരെയാക്കിയെടുക്കാം എന്നാണ് നാം നോക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഒരു പുതിയ ചാനലായതിൻ്റെ പേരിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഇത് അയച്ചു നോക്കാം. ഇതിലെന്താണ് കംപ്ലൈൻറ്റ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന കെറ്റിൽ ഇതാണ്. ഇത് എങ്ങനെയാണ് അഴിക്കുക എന്നും നമുക്ക് നോക്കാം. ഇതിനുള്ളത് ഒരു സ്വിച്ചാണിത്, ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണിത്. ബാക്കിൽ 2 സ്ക്രൂ മാത്രമേ കാണുന്നുള്ളൂ. ഓരോ കെറ്റിലും ഓരോ ടൈപ്പിലാണ് വരിക. ഇതിന് 2 സ്ക്രൂ കാണുന്നുണ്ട്. നമുക്ക് ആ സ്ക്രൂ അഴിക്കാം. ആ സ്ക്രൂ അഴിച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, 2 സ്ക്രൂ അഴിച്ചപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. വയറ് ചെറുതായിട്ട് കരിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സൈഡ് പ്രസ്സിങ് ആണിത്. നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ചൊന്ന് തിക്കിയാൽ അത് വേർപെട്ട് കിട്ടുന്നതാണ്. സ്ക്രൂ ഡ്രൈവർ വെച്ച് തിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ബോഡി ക്രാക്കാവാതെ നോക്കണം. അഴിച്ചാണ് മാറ്റി വയ്ക്കാം. ഓക്കെ, എന്താണ് സംഭവിച്ചത്? ചെറുതായിട്ട് കരിഞ്ഞ മണം വന്നു എന്നൊക്കെ പറഞ്ഞു കസ്റ്റമർ കൊണ്ടുവന്നപ്പോൾ. ഒരു വയറ് കരിഞ്ഞു കാണുന്നുണ്ട്. അതാണ് ഡയോഡ്. ഈ വയർ കരിഞ്ഞിരിക്കുകയാണ്, മെൽറ്റായിട്ടുണ്ട് ഈ വയർ. അപ്പോൾ ഇതിൻ്റെ ഹീറ്റ് സിങ് ആ ഡയോഡ് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് അഴിച്ച് നോക്കാം. ആ ഡയോഡൊന്ന് പുറത്തെടുത്ത് നോക്കാം. 2 നെട്ടാണ് അതിനുള്ളത്. അത് ബോഡിയിൽ പിടിപ്പിക്കുന്ന 2 നെട്ട്. ഇത് എർത്ത് വയർ. അത് 2 മെയിനിൽ നിന്ന് വരുന്ന വയർ. ആ മെയിൻ വയറാണ് കരിഞ്ഞിട്ടുള്ളത്. ശരി, വയറുകൊണ്ട് മാറ്റി വയ്ക്കാം. നമുക്കൊന്ന് അഴിച്ച് പുറത്തേക്ക് എടുത്ത് നോക്കാം. അഴിച്ചൊന്ന് മീറ്ററിൽ ടെസ്റ്റ് ചെയ്ത് ചെയ്താൽ നമുക്കറിയാൻ പറ്റും ഡയോഡ് പോയിട്ടുണ്ടോ എന്ന്. ഈ ഡയോഡാണ് ഇതിനെ ഹീറ്റ് കൺട്രോൾ ചെയ്യുന്നത്. അതൊരു നമ്പറുണ്ട്. ഈ നമ്പർ പ്രകാരം തന്നെ അത് ഡയോഡ് മാറ്റി വയ്ക്കണം. അത് പോയിട്ടുണ്ടെങ്കിൽ ഈ നമ്പർ പ്രകാരം തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങി മാറ്റാൻ സാധിക്കും. നമുക്ക് മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടിന്യൂറ്റി വരുന്നുണ്ടോ എന്ന് നോക്കാം. കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. ഈ ഡയോഡ് പോയിരിക്കുകയാണ്. അപ്പോൾ ഡയോഡൊന്ന് മാറ്റി നമുക്ക് പുതിയത് വെക്കേണ്ടതായിട്ട് വരും.
അതിൽ നമ്പറുണ്ട്. ആ നമ്പർ പ്രകാരം തന്നെ നമ്മളത് മാറ്റണം. പല നമ്പറുകളിൽ വരുന്നുണ്ട് ഇത്. അപ്പോൾ കൃത്യമായി നമ്പർ നോക്കിയിട്ട് വേണം അത് മാറ്റി വയ്ക്കാൻ. ഇത് ഒരു പുതിയ ഡയോഡാണ്. നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് കണ്ടിന്യൂട്ട് കാണിക്കുന്നുണ്ട്. ഇത് പുതിയ ഡയോഡാണ്. നമുക്ക് ഇനി ഡയോഡൊന്ന് വെച്ച് നോക്കാം. ഈ ഡയോഡ് ഷോർട്ടായതിൻ്റെ പേരിലാണ് അത് വയറ് കരിഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇത് ക്ലീൻ ചെയ്യുമ്പോൾ വീട്ടമ്മമാർ പാത്രങ്ങളൊക്കെ കഴുകുന്ന കൂട്ടത്തിൽ ഇതും കഴുകിയിട്ടുണ്ടാവാം. അങ്ങനെ ഇതിലേക്ക് വെള്ളം കടന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് സാധാരണ ഈ ഡയോഡ് പോകുന്നത്. അല്ലെങ്കിൽ ഓവർ സപ്ലൈ വന്നാലും ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ അഴിച്ചെടുത്ത ആ നെറ്റ് ഫിറ്റ് ചെയ്യുക. നമുക്ക് ഈ വയറൊന്ന് പിടിച്ച് മാറ്റിയെടുക്കാം. നമുക്ക് ആ കരിഞ്ഞു പോയ വയറിനൊക്കെ ഒരു സ്ലീവ് ഇടണം. ഒരു സ്ലീവ് ഇട്ട് കൊടുത്താൽ ക്ലിപ്പ് മാറ്റുക ഒക്കെ ബുദ്ധിമുട്ടാണ്. നേരത്തെ തന്നെ വയറിന് നീളം കുറവാണ്. അപ്പോൾ നമ്മിനി അത് അത്രയും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നീളം കുറയും. നമുക്ക് അതിൻ്റെ ആ കരിഞ്ഞു പോകാൻ ഭാഗത്ത് സ്ലീവ് കരിഞ്ഞു പോയിട്ടുണ്ട്, വയറിൻ്റെ സ്ലീവ്. അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ സ്ലീവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ തമ്മിൽ ബോഡിയിലൊന്നും ടച്ച് ആവാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് അത് നമ്മൾ സ്ലീവ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് വയറിന് സ്ലീവ് ഇട്ട് കൊടുക്കാം. ഈ വയറിൻ്റെയും അടിഭാഗം കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. അത് മറ്റേ വയറ് കരിഞ്ഞപ്പോൾ അതിൽ നിന്നുള്ള ചൂടാണ് ഈ വയറും കരിയാൻ കാരണം. ഉള്ളിൽ ഷോർട്ടൊന്നുമില്ല, അതുകൊണ്ട് നമുക്കത് വയറിൽ സ്ലീവ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇതിൽ ഈ കാണുന്ന വയറ് പച്ച വയറ് ബോഡി എർത്താണ്. ആദ്യം ആ ബോഡി എർത്ത് നമുക്ക് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വയറ് ഏത് രീതിയിലാണ് പോയിട്ടുള്ളതൊന്നൊന്ന് ശ്രദ്ധിച്ച് വേണം അഴിക്കാൻ. സാധാരണ പച്ച കളർ വയറ് ബോഡി എർത്താണ് വരാറുള്ളത്. ഒന്ന് ഫേസും ഒന്ന് ന്യൂട്രുമാണ് വരിക. ആദ്യം നമുക്ക് കുറച്ച് ആ ഡയോഡിൻ്റെ അടിഭാഗത്തായിട്ട് ആ കോമ്പൗണ്ട് പേസ്റ്റ് അല്പം ഇട്ട് കൊടുക്കാം. അത് ചൂട് താങ്ങുന്നതിന് വേണ്ടിയാണത്. കോമ്പൗണ്ട് പേസ്റ്റ് അല്പം ആ ബോഡിയുമായിട്ട് ടച്ച് ആവുന്ന ഭാഗത്ത് ഇട്ട് കൊടുത്താൽ ചൂട് താങ്ങുന്നതിന് നന്നായിരിക്കും. ആദ്യം നമുക്കിത് ബോഡി എർത്ത് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ അഴിച്ച ആ മറ്റേ നട്ട് ഫിറ്റ് ചെയ്യുക. ബോഡിയിൽ നല്ലോണം ചേർന്നിരിക്കുന്ന രീതിയിൽ. കാര്യം അത് ചൂടാവുമ്പോൾ ആ ചൂട് ബോഡിയിലേക്ക് വലിക്കുന്നതിന് വേണ്ടിയാണ്. അത് ബോഡിയുമായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ ടൈറ്റ് ചെയ്ത് വയ്ക്കുക. നമുക്കതിന് ശേഷമാണ് വയറുകൾ കൊടുക്കാനുള്ളത്. നമ്മൾ അഴിച്ച വയറുകളൊക്കെ വീണ്ടും പഴയതുപോലെ തന്നെ കൊടുക്കേണ്ടതാണ്. നമ്മുടെ വയറുകളൊക്കെ കൊടുത്തു കഴിഞ്ഞു. നമുക്ക് ബാക്കിൽ നിന്ന് അഴിച്ച ആ ബോഡി ഫിറ്റ് ചെയ്യേണ്ടതാണ്. കറക്റ്റായിട്ട് ആ സീറ്റിങ്ങിൽ വെച്ച് പ്രസ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം വയറ് കൃത്യമായിട്ട് വെച്ച് ആ ഭാഗവും നമ്മൾ അഴിച്ച രണ്ട് നെട്ടിട്ട് അത് ടൈറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിനി നമ്മൾ പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം. ഒരു 2 മിനിറ്റിനുള്ളിൽ ഇത് കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ വെള്ളം തിളയ്ക്കേണ്ടതാണ്. നമുക്കത് നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്താലും നന്നായിരുന്നു. എന്തായാലും നമുക്കതിപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് അല്പം വെള്ളം ഒഴിച്ചൊന്ന് ചാലുവാക്കി നോക്കാം വർക്കിംഗ് കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് നന്ദി അറിയിക്കുകയാണ്. ലീക്കൊന്നും ഇല്ല. ഏതെങ്കിലും ലീക്ക് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. കാര്യം ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷോർട്ടാവും വീണ്ടും. 2 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ വെള്ളം തിളയ്ക്കാൻ. ഓക്കെ, വെള്ളം തിളച്ചിട്ടുണ്ട്.